ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഫാബീസ് കിച്ചൺ. ഇന്നിപ്പോൾ നമുക്ക് ബട്ടർഫ്ലൈ ചിക്കൻ എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും നന്നായിട്ടൊന്ന് പുരട്ടി എടുക്കാം. ഇപ്പോൾ ഇത് രണ്ട് സൈഡ് നന്നായിട്ട് ആ ഉപ്പും മഞ്ഞളും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് അത് ചൂടായി അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കാം. ശരിക്കും അങ്ങോട്ട് വേവിക്കണമെന്നില്ല, കാരണം ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് ചെയ്ത് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് പൊട്ടറ്റോ തൊലി കളഞ്ഞു വെച്ചതാണ്. വേവിച്ചതൊന്നുമല്ല, പച്ച തന്നെയാണ്. ഇനിയിപ്പോൾ അത് ഇതേപോലെ കനം കുറച്ച്, നേരിയ കനം കുറച്ച് ഇത് സ്ലൈസ് ചെയ്ത് എടുക്കണം. ഇതേപോലെ എല്ലാം നല്ല കനം കുറച്ച് സ്ലൈസ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, അതേപോലെ കുറച്ച് ചിക്കൻ മസാല, ഇത്തിരി മുളക് പൊടി, ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇതിപ്പോൾ കലക്കിയെടുക്കണത് ആ പൊട്ടറ്റോ, നമ്മൾ അരിഞ്ഞു വെച്ച ആ പൊട്ടറ്റോൻ്റെ പീസസൊക്കെ ഒന്ന് ഇതിലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കണം. കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഒരു 1.5 മണിക്കൂർ ഇത് സോക്ക് ചെയ്ത് നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പോൾ ആ കോൺഫ്ലവറിൻ്റെ അതൊക്കെ ഒന്ന് ആ പൊട്ടറ്റോയിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് ശരിക്കും പിടിച്ച് ഒന്ന് കിട്ടും. അപ്പോൾ അതൊന്ന് സോക്കാവട്ടെ അവിടെ ഇരുന്ന്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ അത് നമുക്ക് എടുത്തിട്ട് ഇതേപോലെ ചെറിയ സ്ക്വയർ പീസസ് ആക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇത്രയും വലിപ്പത്തിലുള്ള പീസാക്കിയിട്ട് നമ്മളതിനെ മുറിച്ചെടുത്തു. ഇനിയിപ്പോൾ വേറൊരു പാത്രത്തിൽ കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇനി മുട്ടയുടെ വെള്ള മാത്രം ഒഴിച്ചു കൊടുക്കാം. മഞ്ഞ വേണ്ട, മുട്ടയുടെ വെള്ള മാത്രം മാറ്റി ഒഴിക്കാം. ഇതിപ്പോൾ ഒരു വലിയ ടേബിൾ സ്പൂൺ വിനാഗിരി എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കലക്കി മിക്സാക്കി എടുക്കാം. ബട്ടറൊന്ന് ചെറുതായിട്ട് മെൽറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് അലിഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ അതിലേക്ക് മുളക് പൊടിയും മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ആ ചിക്കൻ്റെ പീസസ് നമ്മൾ കട്ട് ചെയ്തതൊക്കെ അതിലേക്ക് ഇട്ട് നന്നായിട്ട് അതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ച് കുറച്ച് നേരം വെക്കാം. ഇപ്പോൾ ഇത് രണ്ടും ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്തതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഓരോ പീസ് പൊട്ടറ്റോ എടുത്ത് ആ ഒരു പീസ് ചിക്കനും കൂടി എടുത്തിട്ട് ഇതേപോലെ മടക്കി വെച്ച് ടൂത്ത് പിക്ക് വെച്ചിട്ട് രണ്ട് സൈഡും ഇതേപോലെ ഇങ്ങനെ കുത്തി എടുക്കണം. അപ്പോൾ അതിങ്ങനെ യോജിച്ച് ഒരു ബട്ടർഫ്ലൈ പോലെ ഇങ്ങനെ ഇരിക്കും. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചു. ഇത്രയും ബട്ടർഫ്ലൈസിനെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് ചൂടായിട്ടുണ്ട്, നമുക്ക് അതിലേക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം.
ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മളിത് കോരി എടുത്തതിന് ശേഷം ആ ടൂത്ത് പിക്ക് അതിൽ നിന്ന് എടുത്ത് മാറ്റിയാലും ആ ചിക്കനും പൊട്ടറ്റോയും സെപ്പറേറ്റ് ആവില്ല കേട്ടോ. രണ്ടും ഒട്ടിപ്പിടിച്ചോണം ഇങ്ങനെ ഇരിക്കണ്ടാവും. വേണമെങ്കിൽ നമുക്ക് ടൂത്ത് പിക്ക് എടുത്ത് മാറ്റി കളയാം. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ പരിപാടി. എന്നാൽ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഒരു വിഭവം ആക്കി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു റെസിപ്പി ആയിട്ട് നാളെ കാണാം.